പിന്നെ ജോബ് റിസൈൻ ചെയ്തിരുന്നപ്പോ വേറൊരു പണിയിലാണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ കൊച്ചിയിലെ കട്ടൻ കട്ട്ലേറ്റുമായിട്ട് എക്സ്ക്ലൂസീവ്ലി ഒരു ചെറിയ ഷോപ്പ് ഉണ്ട്. യെസ്, വി ആർ ഹിയർ അറ്റ് കട്ടൻ ആൻഡ് കട്ട്ലേറ്റ്. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ചീസ് ഡ്രോപ്പ് ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് വെറും 15 രൂപ മുതലാണ് ഇവിടെ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു റെട്രോ ഫീൽ വരുന്ന രീതിയിലാണ് ഇവിടുത്തെ ആംബിയൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരിപ്പോ കട്ട്ലേറ്റിന്റെ ബേസ് മാത്രമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രൈ ചെയ്താൽ മതി. അതൊന്നും പോരാഞ്ഞ് റോസ്റ്റ് ടീ, വിസ്കി ടീ, അതേപോലെ ബട്ടർഫ്ലൈ ടീ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വേറെ. റെസ്പോൺസ് ഒക്കെ നല്ല തന്നെ. മെയിൻ ആയിട്ട് എന്ന് വെച്ചാൽ ആൾക്കാർ നല്ല ഒപ്പീനിയൻ പറയുമ്പോൾ അത് ഉമ്മയുടെ അടുത്തെന്ന് പറയുമ്പോൾ ഉമ്മയുടെ മെയിൻ ആയിട്ട് പ്രിപ്പറേഷൻ ഒക്കെ. വൈകുന്നേരം 3:30 തൊട്ട് നൈറ്റ് 12 മണി വരെ ഈ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ കാക്കനാടിലെ തൃക്കാക്കര റോഡില് ജഡ്ജി മുക്കിലാണ്.